യേശുവേ എൻ പ്രിയനേ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ. മറ്റൊന്നും വേണ്ടിപ്പോൾ നിന്റെ ഓരോ വാക്കു മതിയേ എനിക്ക്. ലൂക്കോസ് 4:40. നാനാ വ്യാധികൾ പിടിച്ച ദീനക്കാർ ഉള്ളവരൊക്കെയും അവരെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു ഓരോരുത്തരുടെയും മേൽ കൈവച്ച് അവരെ സൗഖ്യമാക്കി. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു, ഇന്നും സൗഖ്യമാക്കുന്നു. വിശ്വാസത്തോടെ അരികിൽ വരുന്നവരെ യേശു നിരാശരാക്കുകയില്ലല്ലോ. നമുക്കൊരുമിച്ച് ഇന്ന് പ്രാർത്ഥിക്കാം. വിവിധ തരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകളിലൂടെ ആശുപത്രിയിലോ വീട്ടിലോ ഒക്കെ ആയിരിക്കുന്നവരെല്ലാവരും ശരീരത്തിന് സൗഖ്യവും വിടുതലും ആരോഗ്യവും പ്രാപിക്കട്ടെ. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ വൈറസ് മുഖേനയുള്ള രോഗത്താൽ ചികിത്സയിലായിരിക്കുന്നവർ, അതിനുശേഷം ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നവർ എല്ലാവരും വേഗത്തിൽ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരട്ടെ. ജീവിതാവസാനം വരെ മരുന്നുകളെ ആശ്രയിച്ചേ പറ്റൂ എന്ന തരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകളിലൂടെ പോകുന്നവരെല്ലാം ആ അവസ്ഥകളിൽ നിന്ന് പുറത്തു വരട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ. പ്രാർത്ഥിക്കാം. സൗഖ്യമാക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, അങ്ങൊരു വാക്ക് കൽപ്പിച്ചാൽ ഞങ്ങൾക്ക് സൗഖ്യം വരും. ഒന്ന് തൊട്ടാൽ മതി, സൗഖ്യം വരും. മരുന്നുകളുടെ ബന്ധനത്തിൽ നിന്ന് ഞങ്ങളെ പുറത്തു കൊണ്ടുവരണമേ. ഒരത്ഭുതം ഞങ്ങൾക്കായി ചെയ്യണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.